നിങ്ങൾ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ജോ പെയിൻ, ഒരു മസിൽ പെയിൻ, അല്ലെങ്കിൽ ഒരു ഇയർ ഏക്ക്, ഒരു ഹെഡ് ഏക്ക്, ഒരു ക്ഷീണം ഒക്കെ വരാറുണ്ടോ? അത് ചിലപ്പോൾ ബ്രക്സിസം കൊണ്ടാകാം. ബ്രക്സിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻവോളണ്ടറി ആയിട്ട് അല്ല അറിയാതെ തന്നെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നമ്മുടെ ജോസ് ക്ലെൻച്ച് ചെയ്യാനും അല്ലെങ്കിൽ ടീത്ത് ഒന്ന് ഗ്രൈൻഡ് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാരണം ഉറക്കത്തിലാവുമ്പോൾ നമുക്ക് എക്സസീവ് പ്രഷർ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ക്ലെൻച്ചിങ്ങും ഗ്രൈൻഡിങ്ങും ചെയ്യുന്നത്. അതുവഴി നമ്മുടെ TMJ ജോയിൻറ്റിന് എക്സസീവ് പ്രഷർ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിഗമെൻസിനും മസിൽസിനും ഒരു എക്സസീവ് സ്ട്രെയിൻ കൊടുക്കുന്നത് വഴിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു ബ്രക്സിസം ഉള്ള പേഷ്യൻസിന് ഒരു റെഗുലർ ഡെന്റൽ വിസിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നേരത്തെ തന്നെ ഈ കണ്ടീഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സിംറ്റംസ് വേഴ്സ് ആകുമ്പോൾ മാത്രമേ നിങ്ങൾ അറിയുകയുള്ളൂ. ബ്രക്സിസം ഉള്ള പേഷ്യൻസിന് മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ് ഫേഷ്യൽ പെയിൻ, മസിൽ പെയിൻ, ഹെഡ് ഏക്ക്, ഇയർ ഏക്ക്, നെക്ക് പെയിൻ. അതും കൂടാതെ ടൂത്തിൻ്റെ വിയർ ഓഫ്, ടൂത്ത് ഇനാമൽ വിയർ ഓഫ്. ഇനാമലും ഡെൻറ്റിനും ഒന്നും റീഗ്രോ ചെയ്യുന്ന ഒരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ ട്രീറ്റ് ചെയ്യണം. ഒരു നൈറ്റ് ഗാർഡ് യൂസ് ചെയ്ത് ട്രീറ്റ് ചെയ്യാം. എന്താണ് നമ്മുടെ റൂട്ട് കോസ് അത് കണ്ടുപിടിച്ചിട്ട് അത് ട്രീറ്റ് ചെയ്യാം. പല റിസർച്ചേഴ്സ് പറയുന്നത് ഇതിൻ്റെ മെയിൻ കോസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ പല റീസൺസ് കൊണ്ട് നമുക്ക് ബ്രക്സിസം വരാം. ലൈക്ക് സ്ട്രെസ്, എക്സസീവ് സ്ട്രെസ് ഉള്ള പേഷ്യൻസിൽ, അല്ലെങ്കിൽ ടെൻഷൻ, ഫ്രസ്ട്രേഷൻ, ആൻസൈറ്റി ഉള്ള പേഷ്യൻ, മെഡിക്കൽ കണ്ടീഷൻസ് ലൈക്ക് പാർക്കിൻസൺസ് ഡിസീസ്, ഡെമൻഷ്യ, അങ്ങനത്തെ പേഷ്യൻസിലെല്ലാം നമുക്ക് ബ്രക്സിസം കണ്ടുപിടിക്കാവുന്നതാണ്. ജെനറ്റിക്സ് ആയിട്ടും ഈ സ്ലീപ്പ് ബ്രക്സിസം പാസ് ഓൺ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എന്താണ് കോസ് അത് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യുക. സ്ട്രെസ് ആണെങ്കിൽ സ്ട്രെസ് റിഡക്ഷൻ പ്രോട്ടോകോൾസ് ഉണ്ട്, അത് ഫോളോ അപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു നൈറ്റ് ഗാർഡ്, സ്ലീപ്പ് നൈറ്റ് ഗാർഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ കണ്ടീഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ടൂത്തിനെ എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്യണം അല്ലേ? ടൂത്തിനെ ചിപ്പ് ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ ക്രാക്ക് വരാനോ ഇരുന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ക്രൗൺ പ്ലേസ്മെൻറ്റ് അങ്ങനെയെല്ലാം പോകും. അതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് തന്നെ ബ്രക്സിസം സ്റ്റോപ്പ് ചെയ്യുക. താങ്ക് യു.